السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. إن نريد إلا الإصلاح ما استطعت وما توفيقي إلا بالله عليه توكلت وإليه أنيب. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. والذين جاهدوا فينا لنهدينهم سبلنا وإن الله لمع المحسنين. صدق الله صدق الله العلي العظيم، وصدق وبلغ رسوله النبي الكريم، ونحن على ذلك من الشاهدين الشاكرين، والحمد لله رب العالمين. بهمان الله صدق അഹ്ലു സുന്നത്തി വൽ ജമാഅത്തിന്റെ കർമ്മധീരരായ പ്രവർത്തകന്മാർ, സഹോദരി സഹോദരന്മാർ, വേദിയിലും വിദേശത്തും ഈ മഹത്തായ മജ്‌ലിസിനെ വീക്ഷിക്കുന്ന സഹോദരന്മാർ, അല്ലാഹു നമ്മുടെ സംഗമവും പ്രവർത്തനവും സംരംഭവും എല്ലാം അല്ലാഹുവിന്റെ പൊരുത്തത്തിലാക്കി തീർക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്. നാം മനസ്സിലാക്കിയതുപോലെ അൽഹുദ അക്കാദമി ഈ പ്രദേശത്തിന്റെ ഹിദായത്ത് മാർഗദർശനം ഹുദ എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, സന്മാർഗത്തിലേക്ക് വഴി തള്ളപ്പെടി. ഈ പ്രദേശത്തെ മുസ്ലിം ഉമ്മത്തിനെ, ലോക ജനതയെ ശരിയായ പാതാവിലേക്ക് നയിക്കുക എന്ന ലക്ഷ്യമാണ്, അതിവിശാലമായതായിരിക്കുന്ന ദൗത്യമാണ് ഈ കൊച്ചു സ്ഥാപനത്തിനുള്ളത്. നമ്മുടെ സ്ഥാപനം ഇന്ന് ചെറുതാണെങ്കിലും 5 വർഷം മാത്രമേ പ്രവർത്തന വേദിയിൽ മുന്നേറാൻ കഴിഞ്ഞുള്ളൂ എങ്കിലും വലിയ ദൗത്യം മുന്നിലുണ്ട്. ദിഷണാബോധമുള്ളതായിരിക്കുന്ന നായകന്മാരും നേതൃനിരയും നമുക്ക് പിന്നിലുണ്ട്. അതുകൊണ്ട് തന്നെ ഇൻഷാല്ലാ സ്ഥാപനത്തിന് അത്യധികം വിജയിക്കാനുള്ള സാധ്യതയുണ്ട്. അല്ലാഹു തആല വിജയിപ്പിക്കുമാറാകട്ടെ. ബഹുമാന്യനായ ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി സുൽത്താനുൽ ഉലമ ഇന്ന് ലോക പ്രശസ്തന കൊച്ചു കേരളത്തിലെ ഒരു കാലത്ത് ഓണം കേറാമൂല എന്ന് വേണമെങ്കിലും വിശേഷിപ്പിക്കാൻ പറ്റുന്ന വളരെ ചെറിയതായിരിക്കുന്ന സാഹചര്യത്തിൽ തന്റെ ഹിമ്മത്തും ദിഷണാബോധവും കൊണ്ട് ഇന്ന് കേരളത്തെ മാത്രമല്ല, ഭാരതത്തെ മാത്രമല്ല, ലോകത്തിന് ദിശാബോധം കാണിക്കാൻ ഉതകുന്ന മഹത്തായതായിരിക്കുന്ന സൗഭാഗ്യത്തിലെത്തിയത് ആ മഹാനുഭാവം ഇൻഷാല്ലാ ഏതാനും നിമിഷങ്ങൾക്കകം നമ്മെ സംബോധനം ചെയ്യാൻ ഇവിടെ എത്തും. അദ്ദേഹത്തിന്റെ സഹായം നമുക്കുണ്ട്, ദിഷണ ശൈലിയും പാട്ടവും നമുക്കുണ്ട്. ഇതിന്റെ മുമ്പ് സംസാരിച്ച മഹാനായ വണ്ടൂർ ഫൈദ്, അല്ലാഹു തആല ആഫിയത്തുള്ള ദീർഘായസ് നൽകീനി പാരമ്പര്യവും അതിനനുസരിച്ചുള്ള പക്വതയും ദിഷണാബോധവും ഉള്ളതായിരിക്കുന്ന ആ മഹാവ്യക്തി നമ്മുടെ സ്ഥാപനത്തിന്റെ പിന്നിലുണ്ട്. ഇൻഷാല്ലാ നമുക്ക് പ്രാർത്ഥന നൽകാനും നമ്മെ അനുമോദിക്കാനും ബദറു സാദാത്ത് അല്ലാഹു തആല ആഫിയത്തുള്ള ദീർഘായസ് നൽകട്ടെ, ശിഫ നൽകുമാറാകട്ടെ. പ്രാർത്ഥന കൊണ്ട് നമ്മുടെ കൂടെയുണ്ട് പ്രവർത്തിക്കാനും, അതുപോലെ തന്നെ വഴി കാണിക്കാൻ പ്രാർത്ഥിക്കാൻ എല്ലാം നമ്മുടെ കൂടെ ഉന്നതന്മാരായതായിരിക്കുന്ന ആളുകൾ ഉണ്ടായതുകൊണ്ട് ഈ മഹത്തായതായിരിക്കുന്ന അക്കാദമിയെ സംബന്ധിച്ചിടത്തോളം വളരെ സുഭദ്രമായ സുന്ദരമായതായിരിക്കുന്ന ഒരു ഭാവി നമ്മുടെ മുന്നിൽ കാണുകയാണ്. സാമ്പത്തികമായി സഹായിക്കാൻ നിങ്ങളെ പോലെയുള്ളതായിരിക്കുന്ന ധാരാളം അഭ്യുദകാംക്ഷികളും പിന്നിലുണ്ട്. ഇൻഷാല്ലാഹ് ഇനി നമുക്ക് ചെയ്യാനുള്ളത് നമ്മുടെ മുസ്ലിം സമൂഹത്തെ
മുസ്ലിം സമൂഹത്തിന് അല്ലാഹു വാഗ്ദാനം ചെയ്തത് ഇസ്സത്ത് വലില്ലാഹിൽ ഇസ്സത്ത് വലി റസൂലിഹി വലിൽ മുഅ്മിനീൻ അല്ലാഹുവിനും റസൂലിനും അല്ലാഹുവിനും റസൂലിനും വിശ്വസിച്ചതായിരിക്കുന്ന മുഅ്മിനീങ്ങൾക്കും ഇസ്സത്ത് ദുനിയാവിലും ഇസ്സത്ത് ഉണ്ട് പരലോകത്തും ഇസ്സത്ത് ഉണ്ട് ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار നമ്മുടെ നിത്യപ്രാർത്ഥന പടച്ചവനെ ദുന്യാവ് ഞങ്ങൾക്ക് നീ നന്നാക്കണം. അത് ജീവിക്കുന്ന സാഹചര്യമാണ്, മരിക്കുന്നത് വരെ മാനമായി ജീവിക്കേണ്ടതുണ്ട്, അതിലുതകുന്ന സാഹചര്യം ഞങ്ങൾക്ക് നീ നൽകേണ്ടതുണ്ട്. അള്ളാഹുവിനോട് അകമഴിഞ്ഞ് പ്രാർത്ഥിക്കുന്നു. ഇനി വഫാത്തിന്റെ ശേഷം, മരണത്തിന്റെ ശേഷം, ഈ ലോകത്തിന്റെ ശേഷം അവസാനിക്കുകയല്ല, അനന്തമായതായിരിക്കുന്ന, അതിവിശാലമായതായിരിക്കുന്ന ഒരു ലോകം ആരംഭിക്കുകയാണ്. ആ വരുന്ന ലോകത്തും ഞങ്ങൾക്ക് നീ സുഭദ്രമായ സുന്ദരമായതായിരിക്കുന്ന ഹസനത്ത് നൽകണം. അദാബുന്നാറിൽ നിന്ന്, ഇവിടെ ഉള്ളതായിരിക്കുന്ന ശിക്ഷയിൽ നിന്ന്, പരലോകത്ത് വരാനുള്ളതായിരിക്കുന്ന ദുർഘട രംഗങ്ങളിൽ നിന്ന് ഞങ്ങളെ നീ സലാമത്താക്കണം. അത് നമ്മെ സംബന്ധിച്ചിടത്തോളം അത് നമ്മുടെ മുഖമുദ്രയാണ്. അല്ലദീന ഇദാ അസാബത്തുഹും മുസീബത്തും ഖാലൂ ഇന്നാ ലില്ലാഹി വഇന്നാ ഇലൈഹി റാജിഊൻ. ഏതെങ്കിലും പ്രയാസമുണ്ടാവുമ്പോൾ നമ്മെ സംബന്ധിച്ചിടത്തോളം നാം അസ്വസ്ഥരാവുകയല്ല ചെയ്യുന്നത്, മറിച്ച് കൂടുതൽ കരുത്തോടുകൂടെ അല്ലാഹു തആലയിലേക്ക് നമ്മുടെ ജീവിതത്തെ സമർപ്പിക്കുകയാണ്. പലതരത്തിലായിരിക്കുന്ന വിഷമങ്ങളെയും നിങ്ങൾ ഒരു പക്ഷേ അനുഭവിച്ചു എന്ന് വന്നേക്കാം. നിങ്ങളുടെ ക്ഷമ പരിശോധിക്കാൻ വേണ്ടി അല്ലാഹു തആല നിങ്ങളിൽ ഇറക്കിയെന്ന് വന്നേക്കാം. ആ സമയത്തെല്ലാം നമുക്ക് ചെയ്യാനുള്ളത് الذين اذا اصابتهم مصيبه قالوا انا لله وانا اليه راجعون. പടച്ചവനെ, ഞങ്ങൾക്ക് നിന്റെ അടിമകളാണ്, നിന്നിലേക്ക് ഞങ്ങൾ തിരിച്ചു വരികയാണ് ചെയ്യുന്നത്, അതുകൊണ്ട് ഞങ്ങളെ നീ സഹായിക്കണം, ഞങ്ങൾ നിന്റെ അടിമകളാണ്, നിന്നിൽ വിശ്വസിക്കുന്നവരാണ്, അതുകൊണ്ട് ഞങ്ങളെ രക്ഷിക്കണമെന്നുള്ളതായിരിക്കുന്ന ആത്മാർത്ഥമായതായിരിക്കുന്ന പ്രാർത്ഥന, അത് നമുക്ക് എല്ലാ ആവശ്യം സമയത്തും ആവശ്യമാണ്. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ, മുസ്ലിം ലോകത്തിന്റെ പ്രത്യേക സാഹചര്യത്തിൽ നാം ചിലപ്പോഴൊക്കെ അതിൽ വിട്ട് പ്രവർത്തിക്കുകയോ വഴിവിട്ട് സഞ്ചരിക്കുകയോ ചെയ്യുമ്പോൾ അല്ലാഹു സുബ്ഹാനഹു വതആല ഈ ഉമ്മത്തിനെ ഒരിക്കലും കൈവിടാൻ തീരുമാനിച്ചിട്ടില്ല. അവരെ ചിലപ്പോ ശിക്ഷിക്കും, ശാസിക്കും. ഏതുപോലെ നമ്മുടെ ഓമന മകളെ വഴിതെറ്റുന്ന സമയത്ത് മാതാപിതാക്കൾ ഒരു പക്ഷേ ശിക്ഷിക്കും. അത് ആ മകളോടുള്ളായിരിക്കുന്ന വൈരാഗ്യം കൊണ്ടല്ല, മകളോടുള്ളായിരിക്കുന്ന സ്നേഹമാണ് അതിന്റെ പിന്നിലുള്ള കാരണം. മകനോടുള്ളായിരിക്കുന്ന വെറുപ്പല്ല, അദ്ദേഹം നന്നായി തിന്നേ പറ്റൂ എന്നുള്ളതായിരിക്കുന്ന നമ്മുടെ മനസ്സിലായിരിക്കുന്ന വലിയ സ്നേഹമാണ് അതിന്റെ കാരണം. ഇതുപോലെ തന്നെയാണ് അല്ലാഹുവിൽ വിശ്വസിക്കുന്നതായിരിക്കുന്ന നമ്മെ, മുഅ്മിനീങ്ങളായിരിക്കുന്ന ആളുകളെ ചിലപ്പോഴൊക്കെ അല്ലാഹു തആല പരീക്ഷിക്കും. ഖലീലുള്ളാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ അല്ലാഹു തആല പരീക്ഷിച്ചല്ലോ. മഹാനായതായിരിക്കുന്ന ഖലീലുള്ളാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ അല്ലാഹു തആല പരീക്ഷിച്ചു. പരീക്ഷണം കഴിയുമ്പോഴാണ് വിജയം ഉണ്ടാകുന്നത്. പ്രയാസത്തിന്റെ പിന്നിലാണ് ആശ്വാസം ഉണ്ടാകുന്നത്. പരീക്ഷ ഇല്ലാതെ ഒരിക്കലും ജയിക്കുകയില്ല, യുദ്ധമില്ലാതെ ഒരിക്കലും വിജയത്തിലെത്തുകയില്ല. ഇതുപോലെ തന്നെയാണ് നിങ്ങൾ ഏറ്റവും ഉത്തമ സമൂഹമാണ്, ലോക നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഏറ്റവും നല്ലവരാണ് നിങ്ങൾ. അതുകൊണ്ട് തന്നെ അല്ലാഹു തആല നമ്മെ പരീക്ഷിക്കും, അന്തിമ വിജയം നമുക്കായിരിക്കും. യാതൊരു സംശയവും ആ വിഷയത്തിലില്ല. അത് ഭാരതത്തിൽ മാത്രമല്ല, ലോകത്ത് മുഴുവൻ അങ്ങനെയാണ് ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. പ്രവാചകന്മാരുടെ ചരിത്രം അങ്ങനെയാണ് നമ്മുടെ പിന്നിൽ കാണുന്നത്. ചരിത്രത്തിലേക്ക് കണ്ണുവിളിച്ചാൽ മഹാനായ കരീമുല്ലാഹി മൂസ നബി അലൈഹി സ്വലാമിനെ അല്ലാഹു തആല പരീക്ഷിച്ചിട്ടുണ്ട്. മഹാനായതായിരിക്കുന്ന ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ അല്ലാഹു തആല പരീക്ഷിച്ചിട്ടുണ്ട്. മഹാനായതായിരിക്കുന്ന ഈസ നബിയെ അല്ലാഹു പരീക്ഷിച്ചിട്ടുണ്ട്.
ഹബീബുല്ലാഹി റസൂലുല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയും അല്ലാഹു തആല പരീക്ഷിച്ചിട്ടുണ്ട്. ഈ പരീക്ഷകൾക്ക് ശേഷമാണ് അതുല്യമായതായിരിക്കുന്ന വിജയങ്ങൾ നൽകാറുള്ളത്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരോട്, ശ്രോതാക്കളോട്, സഹോദരന്മാരോട് എനിക്ക് ഉണർത്താനുള്ളത്, അഭ്യർത്ഥിക്കാനുള്ളത്, ആവശ്യപ്പെടാനുള്ളത്, ഏത് തരത്തിലുള്ള പരീക്ഷണങ്ങൾ നമ്മുടെ മുമ്പിൽ ഉണ്ടായാലും ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. റബ്ബേ, ഞങ്ങളൊക്കെ നിന്റെ അടിമകളും കൂടെ നിന്റെ ദാസന്മാരുമാണ്, ഞങ്ങളെ നീ കൈവിടാൻ പാടില്ല എന്ന ഉറച്ച പ്രാർത്ഥന, ആത്മാർത്ഥമായതായിരിക്കുന്ന ദുആ, അതിനനുസരിച്ചുള്ളതായിരിക്കുന്ന പ്രവർത്തനം, ഇൻഷാ അല്ലാഹ് അതിന്റെ ഒരു ചെറിയ പ്രവർത്തനമാണ് നമ്മുടെ അക്കാദമി ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അക്കാദമി നടത്തുന്നത് മതഭൗതിക വിദ്യാഭ്യാസം സമുന്നയിച്ചിപ്പിച്ച് നൽകി നമ്മുടെ വരും തലമുറയെ സുസജ്ജമായതായിരിക്കുന്ന ഒരു സമൂഹത്തിന്റെ നായകന്മാരാക്കി വാർത്തെടുക്കുകയാണ്. ഇവിടുത്തെ സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു കാലത്ത് സ്വപ്നം കാണാൻ പോലും കഴിയാത്തതായിരിക്കുന്ന മികച്ച വിദ്യാഭ്യാസമാണ് നിങ്ങളുടെ കൈമുമ്പിൽ, കൈയെത്തുന്ന ദൂരത്തിൽ നിങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നു. അനുകൂലമായതായിരിക്കുന്ന സാഹചര്യം ഉണ്ടാവുമ്പോൾ, കാറ്റുണ്ടാവുമ്പോൾ പാറ്റണം അത് നശിപ്പിക്കാൻ പാടില്ല, എന്നും അത് കൈവരും എന്ന് വിചാരിക്കാനും പാടില്ല. അനുകൂല സാഹചര്യം ഉണ്ടാവുമ്പോൾ ഉപയോഗപ്പെടുത്തണം. നമ്മുടെ മക്കൾ, കൊച്ചുകുഞ്ഞുങ്ങൾ 3 വയസ്സ്, 4 വയസ്സ്, 5 വയസ്സ് പ്രായമുള്ളതായിരിക്കും നമ്മുടെ ആൺകുട്ടികളും പെൺകുട്ടികളും, അവരാണ് നമ്മുടെ ഏറ്റവും വലിയതായിരിക്കുന്ന സ്വത്ത്. അള്ളാഹു നമുക്ക് നൽകിയ അനുഗ്രഹങ്ങൾ അപാരമാണ്. എണ്ണാൻ തുടങ്ങിയാൽ തീർക്കാൻ കഴിയാത്ത വിധം അനുഗ്രഹങ്ങൾ ഓരോ ആളുകൾക്കും ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾക്ക് കൈ തന്നിരിക്കുന്നു, കണ്ണ് തന്നിരിക്കുന്നു, കാല് തന്നിരിക്കുന്നു, ഇങ്ങനെ എണ്ണിയാൽ തീരാത്തതായിരിക്കുന്ന അനുഗ്രഹം. ആ അനുഗ്രഹങ്ങളെല്ലാം ഉണ്ടെങ്കിലും അതിൽ ഏറ്റവും വലുത് അതിലൊക്കെ ഏറ്റവും ഉത്തമമായത്, ഏറ്റവും വിലപ്പെട്ടത്, മികച്ചത് നജാബത്തുള്ള ഉലാദി, നമ്മുടെ മക്കൾ നന്നായി തീരുകയാ, അതിനു വേണ്ടിയിട്ടാണ് ശ്രമിക്കേണ്ടത്. എന്തുകൊണ്ട്? ഇതാ മാത്തൽ ഇൻസാനു ഇൻകതഅമലുഹു, മനുഷ്യൻ മരിക്കുമ്പോൾ അനുഗ്രഹങ്ങളൊക്കെ അവസാനിക്കും, എല്ലാം തീരും. അതിൽ 3 കാര്യം അവശേഷിക്കും. 1, വലദുൻ സ്വാലിഹുൻ യദുഉഹു, തനിക്ക് വേണ്ടി ദുആ ചെയ്യുന്നതായിരിക്കുന്ന മകൻ അല്ലെങ്കിൽ മകള്. അടിവരയിട്ട് നാം മനസ്സിലാക്കേണ്ടതാണ് വലദുൻ സ്വാലിഹുൻ യദുഉഹു, ദുആ ചെയ്യുന്ന സ്വാലിഹായതായിരിക്കും നമുക്ക്. ദുആ ചെയ്യുന്ന മക്കൾ എന്ന് പറയുന്നത് അത് അഹ്ലു സുന്നത്തി വൽ ജമാഅത്തിന്റെ മക്കളാണ്. നാളെ ഉയർച്ചയുടെ ധ്യാനങ്ങളിൽ വിരാജിക്കുമ്പോൾ, അത്യുന്നതങ്ങളിൽ എത്തിക്കുമ്പോൾ വാപ്പയെ അവഗണിക്കുന്ന മകനാകാൻ പാടില്ല, ഉമ്മയെ അവഹേളിക്കുന്ന മകളാകാൻ പാടില്ല. മറിച്ച് എന്നെ വളർത്തിയതായിരിക്കുന്ന മാതാവാണ്, എന്നെ പോറ്റി വളർത്തിയതായിരിക്കുന്ന ഉമ്മയാണ് എന്നുള്ള ബോധത്തോടുകൂടെ ഹയാത്ത് കാലത്ത് നിങ്ങളെ മാനമായി സ്നേഹിക്കുകയും സഹായിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുന്ന മക്കൾ. നാം ഇന്നല്ലെങ്കിൽ നാളെ മരണപ്പെട്ടാൽ നമുക്ക് വേണ്ടിയിട്ട് റബ്ബനീന പടച്ചവനെ, ഞങ്ങളുടെ മാതാപിതാക്കൾ ഞങ്ങൾക്ക് വേണ്ടി കഠിനാധ്വാനം ചെയ്തായിരിക്കുന്ന മുൻഗാമികൾ, അവർക്ക് നീ പുറത്തു കൊടുക്കണമേ എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ടിട്ട് പ്രാർത്ഥിക്കുന്നതായിരിക്കുന്ന മക്കൾ, ആ മക്കളാണ് നമുക്ക് അടങ്ങാത്തതായിരിക്കുന്ന അനർത്ഥമായതായിരിക്കുന്ന. നമ്മുടെ മക്കൾ നന്നായി തീരണം. അതിന് ആവശ്യമായതായിരിക്കുന്ന വിദ്യാഭ്യാസം. 60ഓ 70ഓ 100ഓ വർഷം ഇവിടെ ജീവിക്കുമ്പോൾ ഒരുത്തന്റെ ഒരുത്തിയായിട്ട് ജീവിക്കാൻ പാടില്ല, ഒരാളുടെ മുമ്പിലും ശിരസ് വിളിക്കാൻ പാടില്ല. ആരാണെന്ന് ചോദിച്ചാൽ ഞാനാണെന്ന് പറയാൻ കഴിയും. ആളത്തമുള്ളതായിരിക്കുന്ന ഒരു തലമുറ.
ആ ഒരു തലമുറയായിട്ട് നമ്മുടെ മക്കൾ വളർത്തണം. ആരാണ് ആണത്തമുള്ളവൻ? എന്ത് വേണം, ഞാനാണ് അതിൽ ഉത്തരവാദി എന്ന് നെഞ്ചുകൂടെ കരുത്തോടുകൂടെ തല ഉയർത്തി പറയാൻ കഴിയണം. എന്റെ വാപ്പ വലിയ ആളായിരുന്നു എന്ന് പറഞ്ഞ് പൊങ്ങച്ചം കൊണ്ടിട്ട് യാതൊരു കാര്യവും. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട ശ്രോതാക്കളോട്, നമ്മളെ മഹത്തായതായിരിക്കുന്ന അത്ഭുത ദേവിയുടെ പ്രവർത്തകന്മാരോട്, അതിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കന്മാരോട് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, ആവശ്യപ്പെടാനുള്ളത്, ഇൻഷാല്ലാ നിങ്ങളുടെ മക്കൾ നാളെ ആണത്തമുള്ളതായിരിക്കുന്ന, ഉന്നത ശ്രേണിയിൽ വിരാജിക്കുന്ന കഴിവുറ്റ തലമുറയായി വരും. പഴയ കാലത്ത് ഞങ്ങൾ അങ്ങനെയായിരുന്നു എന്ന് പറഞ്ഞത് കൊണ്ട് കാര്യമില്ല. 800 കൊല്ലം ഇന്ത്യ ഭരിച്ചു എന്നിപ്പോ പറഞ്ഞിട്ട് വലിയ കാര്യമുണ്ടോ? ഇപ്പൊ ഭരിക്കാൻ കഴിവുള്ളതായിരിക്കുന്ന ആളുകളാവുകയാണ് വേണ്ടത്. പഴയ കാലത്ത് ഞങ്ങൾ 800 കൊല്ലം ഇന്ത്യ ഭരിച്ചു എന്ന് പറയുന്നു, അതേറ്റ് യാതൊരു കാര്യമില്ല. അതറിയുന്ന ആൾക്കാർ തന്നെയാണ് പോകണം ഇന്ത്യയിൽ നിന്ന് എന്ന് നമ്മളോട് മുഖത്ത് നോക്കി പറയുന്നത്. ഒരിക്കലും അതിന് ശിരസ് ഉയരിക്കാൻ പാടില്ല, മുട്ടുമടക്കാൻ പാടില്ല. ആരടാ ഞങ്ങളോട് അത് ചോദിക്കാൻ, നീ ആര് എന്ന് ആണത്തത്തോടുകൂടെ തിരിച്ചു ചോദിക്കാൻ കഴിയണം. അത് അക്രമത്തിൽ കൂടിയല്ല, നിയമാനുസൃതമായതായിരിക്കുന്നത്. അതിന് പറ്റുന്ന കരുത്തുള്ള മക്കളായിരിക്കണം നമ്മുടെ മക്കൾ. ഏത് മേഖലയിൽ നോക്കിയാലും മുസ്ലിം മുമ്പത്തിന്റെ പ്രാതിനിധ്യം ഉണ്ടാകണം, പ്രാപ്തി ഉണ്ടായിരിക്കണം, കഴിവുള്ളവരുണ്ടായിരിക്കണം. ഹോസ്പിറ്റലിൽ ജോലി ചെയ്യാൻ കായിക ശേഷി ഉണ്ടായത് കൊണ്ടായില്ല, അവിടെ ഡോക്ടറാകണം അല്ലെങ്കിൽ നഴ്സാകണം, അതിന് യോഗ്യതയുണ്ടായിരിക്കണം. വില്ലേജിൽ പണിയെടുക്കാനാണെങ്കിൽ അതിന് പറ്റുന്ന യോഗ്യത ഉണ്ടായിരിക്കണം. മിലിട്ടറിയിലും പട്ടാളത്തിലും ആണെങ്കിൽ അതിന് പറ്റിയ യോഗ്യതയും കരുത്തും ഉണ്ടായിരിക്കണം. അതുകൊണ്ട് സർവ മേഖലയിലും മഹത്തായതായിരിക്കുന്ന ഭാരതത്തിന്റെ ഭരണഘടന നമുക്ക് അനുശാസിക്കുന്ന വിധത്തിൽ സർവ മേഖലയിലും പ്രവർത്തിക്കാൻ പ്രാപ്തരായതായിരിക്കുന്ന ആളുകളുണ്ടായിരിക്കണം. അതുകൊണ്ട് വിദ്യാഭ്യാസം ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. സമ്പത്തല്ല വലുത്. ഒരു മകന് വേണ്ടി, മകൾക്ക് വേണ്ടിയിട്ട് ഒരു രക്ഷിതാവ് സമ്പാദിക്കേണ്ടത് ഏക്കണക്കിലായിരിക്കുന്ന ഭൂമി വാങ്ങിക്കൊണ്ടോ കെട്ടിടങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടോ അല്ല, അതുമായിട്ടൊന്നും ഒരു കാര്യമല്ല. അതൊക്കെ നീങ്ങിപ്പോകുന്നത് അനശ്വരമായ വിദ്യാധനം സർവ്വധനാൽ പ്രധാനം. വിദ്യയാണ് ഏറ്റവും ഒരിക്കലും നീങ്ങിപ്പോകാത്തത്. മഹാനായ അലി റളിയല്ലാഹു അൻഹു തങ്ങള് വിദ്യാഭ്യാസത്തിന്റെ മഹത്വത്തിന്റെ ചില വശങ്ങൾ സൂചിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, കള്ളന ഭയപ്പെടേണ്ടാത്ത സ്വത്ത, കട്ടുകൊണ്ടുപോകുമോ എന്നുള്ളതായിരിക്കുന്ന പേടി വേണ്ടതില്ല. എവിടെ വേണമെങ്കിലും കിട്ടും, അത് കൊണ്ടു നടക്കാൻ യാതൊരു പ്രയാസമില്ല. ബാങ്കിൽ ക്യാഷ് ഉണ്ടെങ്കിലും അതിന്റെ കാർഡ് കീസിൽ ഉണ്ടെന്ന് നാലേ കിട്ടും, അല്ലെങ്കിൽ ബുക്ക് ചെക്ക് ബുക്ക് കയ്യിൽ ഉണ്ടായിരിക്കണം, എന്നാലേ കാശ് കിട്ടും. അപ്പൊ അതുകൊണ്ടിട്ട് ബാങ്കിന്റെ കാർഡിന്റെ ആവശ്യമില്ല, പാസ്ബുക്കിന്റെ ആവശ്യമില്ല, ചെക്ക് ബുക്കിന്റെ ആവശ്യമില്ല. ഇഷ്ടം പോലെ നിനക്ക് കിട്ടുന്നതാണ്. കട്ടുപോകുമോ എന്ന് ഭയപ്പെടേണ്ട, നിനക്ക് ഇഷ്ടാനുസരണം ലഭിക്കുന്നതാണ് സമ്പത്ത്. അത് നിന്റെ മക്കൾക്ക് നൽകുന്ന വിദ്യാഭ്യാസമാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാർ, മഹത്തായതായിരിക്കുന്ന ഈ സ്ഥാപനത്തിന്റെ വളർച്ചയിൽ നിങ്ങൾ പങ്കെടുക്കുകയും നിങ്ങളെ മക്കൾ അത്യുന്നതങ്ങളിൽ എത്താൻ വേണ്ടിയുള്ളതായിരിക്കുന്ന വഴിയിൽ അവരെ നിങ്ങൾ വളർത്തുകയും ചെയ്യണം. അല്ലാഹു തൗഫീക് നൽകുമാറാകട്ടെ. മുസ്ലിം സമൂഹത്തിന്റെ ഇസ്സത്ത് നഷ്ടപ്പെട്ടു പോകാൻ പാടില്ല. അവർ ഇവിടെയും ഇസ്സത്തുള്ളവരായിരിക്കണം. ആ ഇസ്സത്ത് ഉണ്ടാകണമെങ്കിൽ അദ്ദുനിയാ മസറത്തുല്ലാഹിറ, ഇവിടെ ആവശ്യമുള്ളത് ഇവിടെ നടണം, അവിടേക്ക് ആവശ്യമുള്ളത് അവിടെയും നടണം.
ദുനിയാവിൽ ആവശ്യമുള്ളതായിരിക്കുന്ന കാര്യങ്ങൾ ദുനിയാവിൽ സമ്പാദിക്കണം. മരിക്കുന്നത് വരെ ജീവിക്കണം. അതിനാവശ്യമായതായിരിക്കുന്ന പ്രൗഢിയോടുകൂടെ ഇജ്ജത്തോടുകൂടെ ജീവിക്കണം. അതിനുതകുന്ന സ്ഥാനം വേണം. മരണപ്പെട്ടു പോയാൽ നാം ഫക്കീറായി പോകാൻ പാടില്ല. അതിനാവശ്യമായതായിരിക്കുന്ന ഇബാദത്തും അതിനു വേണ്ടിയുള്ളതായിരിക്കുന്ന പ്രാർത്ഥനയും വേണം. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാർ, ഈ കാര്യം നന്നായി മനസ്സിലാക്കി നിങ്ങളുടെ മുഴുവൻ ശ്രദ്ധയും നമ്മുടെ വിദ്യാർത്ഥികളുടെ നമ്മുടെ ഓമന മക്കളുടെ പുരോഗതിയിലായിരിക്കുകയും ചെയ്യണം. അള്ളാഹു തആല അതിൽ നിന്ന് നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ഞാൻ എൻ്റെ വാക്കുകളുടെ നീട്ടിക്കൊണ്ടുപോകുന്നു. മഹാന്മാരായതായിരിക്കുന്ന ധാരാളം പ്രാസംഗികന്മാർ ഇവിടത്തിൽ സംസാരിക്കേണ്ടതുണ്ട്. മഹാനായതായിരിക്കുന്ന ഗ്രാൻഡ് മുഫ്തി സുൽത്താനുൽ ഉലമ ഈ മഹത്തായ സൗദങ്ങളുടെ ഉദ്ഘാടനത്തിന് വേണ്ടി ഇവിടെ എത്തുകയും അദ്ദേഹത്തിന്റെ നസീഹത്തും നിർദ്ദേശവും നാം കാത്തിരിക്കുകയും ചെയ്യുന്നു. അല്ലാഹു നമുക്ക് എല്ലാ വിധത്തിലുള്ള പുരോഗതിയും നൽകുമാറാകട്ടെ. നാം ബേജാറില്ല, വിഷമത്തില്ല, ബുദ്ധിമുട്ടില്ല. അള്ളാഹു നമ്മെ പരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ പരീക്ഷണത്തിൽ നാം വിജയിക്കണമെങ്കിൽ അതിലുള്ളായിരിക്കുന്ന മാർഗം മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ബദറിൽ നടത്തിയതായിരിക്കുന്ന സമരം നമുക്കറിയാലോ. 300 ചില്ലാനം മാത്രം ആളുകളാണ് നബിയുടെ കൂടെ ഉള്ളത്. അതിന്റെ മൂന്നിരട്ടിയാണ് അപ്പുറത്തുള്ളതായിരിക്കുന്ന ആളുകൾ. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂടെ ഉള്ളായിരിക്കുന്ന അനുയായികൾ നിരായുധരായിരുന്നു. ബാഹ്യമായതായിരിക്കുന്ന ആയുധങ്ങളൊന്നും അവരുടെ കയ്യിൽ ഉണ്ടായിരുന്നില്ല. പക്ഷേ അവരുടെ ഹൃദയത്തിൽ അനങ്ങാത്ത ഈമാൻ ഉണ്ടായിരുന്നു. ഏത് തലത്തിലുള്ളായിരിക്കുന്ന പ്രതിസന്ധികളെയും നേരിടാൻ പറ്റുന്ന ഈമാൻ ഉണ്ടായിരുന്നു. നബി അല്ലാഹുവിനോട് ദുആ ചെയ്തില്ലേ? നമുക്കറിയില്ലേ, പടച്ചവനെ ഈ ചെറു സംഘത്തെ നീ നശിപ്പിച്ചാൽ നാളെ നിന്നെ ആരാധിക്കാൻ ഈ ലോകത്താരുണ്ടാവൂല. അതുകൊണ്ട് ഞങ്ങൾ വിജയിച്ചേ പറ്റൂ. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആത്മാർത്ഥമായതായിരിക്കുന്ന പ്രാർത്ഥനയാണ്. സ്വഹാബത്ത് വന്ന് ചോദിച്ചു നബിയോട്, ബഹുമാനപ്പെട്ട നബിയെ, എന്തിനാണ് അല്ലാഹുവിനോട് ഇത്രമാത്രം വിഷമിച്ച് നിങ്ങൾ ദുആ ചെയ്യുന്നത്? വിജയിക്കാം എന്ന് അല്ലാഹു തആല നിങ്ങളോട് വാഗ്ദാനം ചെയ്താൽ വാഗ്ദാനം ചെയ്താലേ എന്തിനാ തങ്ങൾ തലേ വിഷമിക്കുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, ഞാൻ അല്ലാഹുവിന്റെ വാഗ്ദാനം ചെയ്ത എന്റെ യജമാനനാ, ഞാൻ അല്ലാഹുവിന്റെ വിനീതനായതായിരിക്കുന്ന അടിമയാണ്. അതുകൊണ്ട് അടിമയും ഉടമയും തമ്മിലുള്ളായിരിക്കുന്ന വാഗ്ദത്തമാണ്, ചോദിക്കാതിരിക്കാൻ പറ്റില്ല. ചോദിച്ചേ പറ്റൂ. അതുകൊണ്ട് എന്റെ കൂട്ടുകാരോട് ഉണർത്താനുള്ളത്, ഈ വിപത്ത് ഭാരതത്തിൽ മുസ്ലിങ്ങളെ ചോദ്യം ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് അള്ളാഹു അറിഞ്ഞുകൊണ്ട് ചെയ്തതാണ്. അള്ളാഹുവിന്റെ അനുവാദത്തോടുകൂടെ ചെയ്തത്. ഇതിന്റെ പിന്നിൽ അള്ളയാണ് നിങ്ങളെ പടച്ചവൻ തന്നെയാണ് നിങ്ങളുടെ അമലും പടക്കുന്നത്. അതുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ പരീക്ഷിക്കുകയാണ്. വീട്ടിലേക്ക് വരുമ്പോൾ നായ കടിക്കാൻ വരികയാണ് എങ്കിൽ വീട്ടുടമയോട് പറയലാണ് ഏറ്റവും ബുദ്ധി. പടച്ചവനെ വീട്ടുടമയോട് പറയാനുള്ള ഉടമസ്ഥനോട് ഈ നായനൊന്ന് പിടിച്ചു കിട്ടൂ. നായനെ കല്ലെറിയുന്നതിന് പകരം ഉടമയോട് ആവശ്യപ്പെട്ടുകൊണ്ട് നിയന്ത്രിക്കാൻ പറഞ്ഞാൽ നായക്കും കുഴപ്പമുണ്ടാവൂല, നമുക്കും യാതൊരു കുഴപ്പമുണ്ടാവില്ല, വീട്ടുകാരനും കുഴപ്പമുണ്ടാവും. അതുകൊണ്ട് ഏത് തരത്തിലുള്ളായിരിക്കുന്ന വിഷമങ്ങളാണെങ്കിലും ഏത് തരത്തിലുള്ളായിരിക്കുന്ന ബുദ്ധിമുട്ടുകളാണെങ്കിലും ഏത് തരത്തിലുള്ള പരീക്ഷണങ്ങളായാലും റബ്ബേ നീ ഞങ്ങളെ പരീക്ഷിച്ച് വിഷമിപ്പിക്കല്ലേ, ഞങ്ങൾക്ക് നീ വിജയം തരണമേ തബുലാനെ എന്ന് ആത്മാർത്ഥമായി നാം പ്രാർത്ഥിച്ചാൽ എന്നോട് പറഞ്ഞോളൂ, ഞാൻ നിങ്ങൾക്ക് പ്രതിഫലം നൽകാം, പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകാം. റബ്ബ് നമ്മോട് വാഗ്ദാനം ചെയ്തതാണ്. അത് നിങ്ങൾ ചെയ്യുന്ന ഒട്ടും താമസിയാതെ അല്ലാഹു തആലയുടെ പരീക്ഷണം അവസാനിപ്പിക്കും. അല്ലാഹു നമ്മെ വിജയിപ്പിക്കും.
Wajibtalah Ibrahim Rabbu bi kalimatin fa'tammahunna qala inni ja'iluka lin-nasi imama. ഇമാമായി നിയമിച്ചത് പരീക്ഷണം അവസാനിച്ചതിന്റെ ശേഷം പരീക്ഷണം എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ അന്നത്തെ രാജാവ് മഹാനായ ഖലീലുള്ളാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ അന്നുണ്ടാക്കാൻ പറ്റുന്ന ഏറ്റവും ഭീകരമായതായിരിക്കുന്ന പരീക്ഷണത്തിന് വിധേയമാക്കിയത് വലിയ അഗ്നികുണ്ഡം ഉണ്ടാക്കിയിട്ട് അതിലേക്ക് എറിയുന്ന സമയത്താണ് മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാമിനെ അല്ലാഹു തആല അയക്കുന്നത് എന്ത് വേണം എന്ന് ചോദിച്ചത് എന്റെ മുമ്പല്ല അപ്പോഴാ ചോദിക്കുന്നത് എന്തു ചെയ്യണം അപ്പോഴാണ് അല്ലാഹു പറഞ്ഞു കുൽന യാ നാറുകൂനി ബർദം വസലാമൻ അലാ ഇബ്രാഹിം അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരീ സഹോദരന്മാർ വിഷമിക്കേണ്ടതില്ല പേടിക്കേണ്ടതില്ല അല്ലാഹുവിലേക്ക് നാം മടങ്ങുക അല്ലാഹു നമ്മെ സഹായിക്കുക തന്നെ ചെയ്യും അതോടുകൂടെ തന്നെ നമ്മുടെ മക്കൾക്ക് മാനമായി ജീവിക്കാൻ മര്യാദയോടുകൂടെ ജീവിക്കാൻ ഉതകുന്ന സാഹചര്യം സൃഷ്ടിക്കുന്ന സ്ഥാപനങ്ങളെ നിങ്ങൾ സഹായിച്ചുകൊണ്ടേയിരിക്കണം അവിടെയുള്ളായിരിക്കുന്ന വിദ്യാഭ്യാസം നിങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ടേയിരിക്കണം ഇത് മാത്രമായ ഒരു സ്ഥാപനം വളർന്നു വരികയാണ് അതിൻ്റെ എല്ലാ രംഗങ്ങളിലും നിങ്ങളുടേതായ ശ്രദ്ധ ഉണ്ടായിരിക്കണം വിദ്യാഭ്യാസം നൽകുന്ന വിഷയത്തിൽ ഒരു തലത്തിലുള്ളായിരിക്കുന്ന അലംഭാവവും മനസ്സതയും ഉണ്ടാകാൻ പാടില്ല അള്ളാഹു നമ്മെയും നമ്മുടെ ഭാവി തലമുറയെയും എല്ലാ നിലക്കുള്ളായിരിക്കുന്ന ഇസ്സത്തിലേക്ക് എത്തിക്കുമാറാകട്ടെ നമ്മുടെ മക്കൾക്ക് അത്യുന്നതമായ വിജയം കൈവരിക്കാൻ വലിയ പുരോഗതിയും വലിയ തലത്തിലുള്ളിരിക്കുന്ന കരുത്തു നേടാനുള്ള സൗഭാഗ്യം അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചു ഉപസംഹരിക്കുന്നു.